നമസ്കാരം. ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ മാറ്റം വരുന്നു. മന്ത്രിസ്ഥാനത്തെത്തിയ പി എ മുഹമ്മദ് റിയാസ് അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയായ എ എ റഹീം അഖിലേന്ത്യാ പ്രസിഡന്റ് ആയേക്കുമെന്നും സൂചനകളുണ്ട്. അടുത്തയാഴ്ച ചേരുന്ന ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജേക്സി തോമസും ദേശീയ നേതൃത്വത്തിലേക്ക് പോകുമെന്ന സൂചനകളും ഇപ്പോൾ വരുന്നുണ്ട്. മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ളതിനാലാണ് മുഹമ്മദ് റിയാസ് പദവി ഒഴിയാൻ സന്നദ്ധനായത്. ദേശീയതലത്തിലേക്കും കേരളത്തിൽ നിന്നുള്ള യുവ നേതാക്കൾ വരട്ടെയെന്ന് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് റഹീമും ജെയ്ക്കും ദേശീയതലത്തിലേക്ക് പ്രവർത്തന മേഖല മാറ്റുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റഹീം ദേശീയ അധ്യക്ഷനായാൽ സംസ്ഥാന നേതൃത്വത്തിലും ഉറപ്പായും മാറ്റമുണ്ടാകും. സംസ്ഥാന നേതൃത്വത്തിലും ഈ യുവനിരയെ കൊണ്ടുവരാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നത്. അതേസമയം എസ് എഫ് ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, കേന്ദ്ര കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, കേന്ദ്ര കമ്മിറ്റി അംഗം, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം തുടങ്ങിയ പദവികൾ റഹീം വഹിച്ചിട്ടുണ്ട്. 2011 വർക്കല നിയോജക മണ്ഡലത്തിൽ വർക്കല കഹാറിനെതിരെ മത്സരിച്ചു പരാജയപ്പെട്ടു. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുമാണ് സംസ്ഥാന ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഒഴിയുന്നുവെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന ഫ്രാക്ഷൻ യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. സ്ഥാനമൊഴിയുന്നതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് പറയുന്നത് ഇങ്ങനെയാണ്: മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് സ്ഥാനം ഒഴിയാൻ സന്നദ്ധനായതെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇനിയും ഒട്ടനവധി പുതിയ പദ്ധതികൾ ടൂറിസം മേഖലയിൽ കേരളത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പോലും പുതിയ വികസനത്തെക്കുറിച്ച്, ടൂറിസം മേഖലയിലെ വികസന കുതിപ്പിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എൻ സി സിയുടെ രാജ്യത്തെ തന്നെ ഏക എയർ സ്ട്രിപ്പ് ഇടുക്കി പീരുമേട്ടിലെ മഞ്ഞുമലയിൽ പൂർത്തിയാക്കുകയാണ്. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ ആദ്യമായാണ് വിമാനം പറന്നിറങ്ങുന്നത്. ഇങ്ങനെ വിമാനം പറന്നിറങ്ങുമ്പോൾ അതിൽ പൊതുമരാമത്ത് വകുപ്പിന് അഭിമാനിക്കാൻ ഏറെയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പാണ് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കിയതെന്നും നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാജ്യത്ത് ആദ്യമായി പൊതുമരാമത്ത് വകുപ്പ് പണിയുന്ന എയർ സ്ട്രിപ്പ് കൂടിയാണ് ഇടുക്കിയിൽ ഒരുങ്ങിയത്. അതേസമയം വിനോദസഞ്ചാരികൾക്ക് ഒരു ടൂറിസം കേന്ദ്രത്തിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ ഒരു വണ്ടിയിൽ ഒരുക്കിയതും മുഹമ്മദ് റിയാസിന്റെ കഴിവ് കൊണ്ടാണ്. രണ്ടുപേർക്കും നാലുപേർക്കും സഞ്ചരിക്കാൻ സൗകര്യമുള്ള വാഹനമാണ് തയ്യാറാക്കിയത്. പ്രാദേശിക വിനോദ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ സൗകര്യം ഒരുക്കുന്നു. മാത്രമല്ല, പകൽ യാത്രയും രാത്രി വണ്ടിയിൽ തന്നെ വിശ്രമവും എന്ന രീതിയിലാണ് ഈ പദ്ധതി ഒരുക്കിയതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഈ ചുരുങ്ങിയ കാലയളവിൽ ടൂറിസം മേഖലയിൽ പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ പദ്ധതികളുമാണ് മുഹമ്മദ് റിയാസ് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ ഇപ്പോൾ സ്ഥാനം ഒഴിയാൻ സന്നദ്ധനായത്. കാരണം ഈ ഒരു മന്ത്രി എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ ഈ ഒരു ചുമതല നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ മറ്റു സ്ഥാനങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ സ്ഥാനമൊഴിയാൻ സന്നദ്ധനായതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനമാണ് അദ്ദേഹം ഒഴിയുന്നത്. അടുത്തയാഴ്ച ചേരുന്ന ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എ റഹീം ദേശീയ നേതൃത്വത്തിലേക്ക് എത്തുമെന്നും, മാത്രമല്ല ജെയ്ക്കിനെയും ദേശീയതലത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഇപ്പോൾ നേതൃത്വം നടത്തുന്നുണ്ട്. നിലവിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയാണ് റഹീം. 2017 മുഹമ്മദ് റിയാസ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. ദേശീയതലത്തിൽ പല പ്രതിഷേധ പരിപാടികൾക്കും മുഹമ്മദ് റിയാസ് നേതൃത്വം നൽകിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുഹമ്മദ് റിയാസ് സ്ഥാനം ഒഴിയുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.